ഫ്രണ്ട്സ്, നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് അൽഹന ഗ്രിൽഡ് ചിക്കൻ ആണ്. അവരുടെ സ്പെഷ്യൽ ഐറ്റംസുകളും അവരുടെ പുതിയ ഐറ്റംസൊക്കെയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ചൂട് പെറോട്ട, അതായത് അതാണ് അവിടുത്തെ മെയിൻ സംഭവം. പിന്നുള്ളത് ഗ്രിൽഡ് ചിക്കൻസ്, അതായത് വെറൈറ്റീസ് ഓഫ് ഗ്രിൽഡ് ചിക്കൻ ഉണ്ട്. പെപ്പർ ചിക്കൻ ഉണ്ട്, പെരിപെരി ഉണ്ട്, നമ്മുടെ സാധാരണ സ്പൈസി ചിക്കൻ ഉണ്ട്. ഒരുപാട് ഓൺലി ഇതാണ് അവിടെ മെയിൻ. അതായത് അൽഫാം മാത്രമേ ഉള്ളൂ അവിടെ മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മൂന്ന് വെറൈറ്റീസ് ആണ് ഉള്ളത്. ഓഫറായിട്ട്, അതായത് ഓപ്പണിംഗ് ഓഫറായിട്ട് ഇപ്പോൾ 279 രൂപ മാത്രമാണ് അതിൻ്റെ പ്രൈസ്. അതായത് അൽഫാമും മയനീസും പെറോട്ടയും കൂടി അങ്ങോട്ട് പിടിച്ചാലുണ്ടല്ലോ ഒരു രക്ഷയില്ല കേട്ടോ. ഒരു രക്ഷയില്ലാന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. അടിപൊളി ടേസ്റ്റാണ്, നല്ല സ്പൈസി ഉണ്ട്. എല്ലാ നമുക്ക് ശരിക്കും എൻജോയ് ചെയ്ത് കഴിക്കാൻ പറ്റുന്ന ഫുഡാണ്. പ്രൈസും വളരെ കമ്പാരിറ്റീവ്ലി കുറവാണ്. ഇത് ചെളിങ്ങാടാണ്. അൽഹന ചിക്കൻസ്, അൽഹന ഗ്രിൽഡ് ചിക്കൻസ്, ബാർബിക്യൂ, പെരിപെരി, കാന്താരി അൽഫാം, പിന്നെ പെപ്പർ അൽഫാം ഉണ്ട്. വെറൈറ്റീസ് ഉണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റിയാണ്. ഇപ്പോൾ ഓഫറുണ്ട്. 340 രൂപയുടെ അൽഫാം ഇപ്പോൾ 279 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും പോയി ട്രൈ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.